മുഖം മനസ്സിൻ്റെ കണ്ണാടി. ഇന്നലെ പഴമക്കാർ പറയുന്നത്, പഴമക്കാർ മാത്രമല്ല ഇപ്പോഴത്തെ ആൾക്കാരുമല്ലേ, നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കണ്ണാടിയിലോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം അല്ലേ, നമ്മുടെ മുഖം പ്രസന്നതയോടെ ഇരിക്കുമ്പോൾ. ഈ പ്രസന്നത എപ്പോഴാണ് പോകുന്നത്? നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ മുഖക്കുരുക്കളും പാടുകളൊക്കെ വരുമ്പോൾ ഒരു സങ്കടമാണ് അല്ലേ. അപ്പോൾ ഈ മുഖക്കുരുക്ക് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതിനായിട്ടുള്ള ചെറിയ നാട്ടുവൈദ്യമാണ് ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം എങ്ങനെയാണെന്ന് അല്ലേ. ചില ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകളാണ് മുഖക്കുരു ഉണ്ടാക്കുന്നത്. ഈ പ്രശ്നങ്ങളെ മറികടക്കാൻ ചില കുറുക്കു വഴികളുണ്ട്. എന്താണെന്നറിയോ? ആദ്യത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമ്പു, ജാതിക്ക എന്നിവ നന്നായിട്ട് ഉണക്കി പൊടിക്കുക. എന്നിട്ട് നമ്മളത് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മുഖത്ത് തേക്കുക. ഒരു അരമണിക്കൂർ വെച്ച് നോക്കൂ. എന്നിട്ട് അത് നല്ല വെള്ളത്തിൽ, ശുദ്ധമായ വെള്ളത്തിൽ കഴുകി കളയണം. മുഖക്കുരു വേഗം കുറയാൻ ഇത് സഹായിക്കും. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഐസ് കട്ട എടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്ത് എവിടെയാണോ മുഖക്കുരു ഉള്ളത് ആ ഭാഗത്ത് വയ്ക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുഖക്കുരുവിൻ്റെ വലിപ്പവും ചുവപ്പ് നിറം കുറയുകയും ചെയ്യും. ഇത് മൂന്നാമത്തെ ടിപ്പാണെന്നല്ല, പക്ഷേ ഇത് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താ? ധാരാളം വെള്ളം കുടിക്കുക. ഈ ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല രോഗങ്ങൾക്കും ഇത് സഹായകരമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ടിപ്പായിട്ട് എടുക്കരുത്, ഇതെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ധാരാളം തുളസിയില ഉണ്ടാവുമല്ലേ. അപ്പോൾ നമുക്ക് ഈ തുളസിയില എടുത്തിട്ട് അതിന് നീരെടുക്കുക. എന്നിട്ട് ആ മുഖക്കുരു എവിടെയാണോ ഉള്ളത് അവിടെ നമുക്ക് പുരട്ടും. ഒരു അരമണിക്കൂർ വയ്ക്കുക. എന്തായാലും മുഖക്കുരു അവിടെ നിന്ന് മാറും. അടുത്തത്, നമ്മുടെ വീട്ടിൽ കറിക്കൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തേങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ തേങ്ങ വെള്ളം നമ്മൾ കളയണ്ട, അതും നമ്മുടെ മുഖത്ത് തേക്കാം. മുഖത്തൊക്കെ നല്ലതായിട്ട് തേച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചിട്ട് നമുക്കത് കഴുകിക്കളഞ്ഞാൽ നല്ല ഒരു മാറ്റം തന്നെ നമുക്ക് മുഖക്കുരുവിന് കിട്ടും. പിന്നെ നല്ല ശുദ്ധമായ തേൻ, അത് എവിടെയാണോ നമ്മുടെ മുഖക്കുരു അവിടെ വെച്ചിട്ട് തേക്കുക. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. ഉലുവ അരച്ച് മുഖത്ത് പുരട്ടുക. അത് ഒരു എന്താ പറയുക, ഒരു ഉണങ്ങുന്ന ഒരു ടൈമാകുമ്പോൾ നമ്മൾ അതിനെ നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയെടുക്കുക. പിന്നെ ഈ ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ മുഖക്കുരുവിനെ പ്രതിരോധിക്കാൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ തക്കാളി, തക്കാളിയുടെ തൊലി അരച്ചിട്ട് എവിടെയാണോ മുഖക്കുരുള്ളത് അവിടെ തേച്ച് പിടിപ്പിക്കുക. ഒരു 15-20 മിനിറ്റ് വരെ വെച്ചിട്ട് നമുക്ക് നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകി കളയാം. അങ്ങനെ ഇതും നമ്മുടെ മുഖക്കുരുവിനെ മാറ്റാനുള്ള ഒരു വഴിയാണ്. പിന്നെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുഖക്കുരു ഒരിക്കലും ഒരു രോഗമായിട്ട് ആരും കരുതരുത്. ഇതൊരു ചില ഹോർമോണുകളുടെ വ്യതിയാനമേറ്റ കുറച്ചിലുകൾ കൊണ്ടാണ് ഇത് വരുന്നത്. നമുക്കിത് ഭക്ഷണങ്ങളിലൂടെയും മറ്റുമൊക്കെ നമുക്കത് ലെവലാക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഈ മുഖക്കുരു ഉള്ളത് നമ്മളിങ്ങനെ നഖത്തുകൊണ്ടും അതുകൊണ്ടൊന്നും തടുകുക, ഞെക്കി പൊട്ടിക്കുക ഒന്നും ചെയ്യരുത്. അതാദ്യം നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിർത്തുക. പിന്നെ എരിവ്, പുളി, എണ്ണ എന്നിവയൊക്കെ മിതമായിട്ട് ഉപയോഗിക്കാവൂ. പിന്നെ കൂടുതലും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴങ്ങളും പച്ചക്കറികളൊക്കെയാണ്. ഇവയിലൊക്കെ ധാരാളം വിറ്റാമിനുകളും ധാതുലവണങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇവയൊക്കെ നമ്മുടെ ചർമ്മത്തിന് സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ഒട്ടുമിക്ക മുഖക്കുരുക്കളും നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കും. മുഖക്കുരു എന്തായാലും മാറിയിരിക്കും. വിജയം നിങ്ങളെ തേടി വന്നിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരേക്കും ടാറ്റ, ബൈ ബൈ.